സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഫവദ് അന്തരാബിയെക്കുറിച്ച് ഇന്നലെ വരെ കേട്ടിട്ടില്ലായിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ വടക്ക് കിഴക്കൻ മലമടക്കുകളിൽ അന്തരാബ് ദേശത്തിൻ്റെ ഗായകൻ. പൂർവകാലം മുതലിങ്ങോളം തങ്ങൾക്ക് പകർന്നു കിട്ടിയ നാടിൻ്റെ പാട്ടുകൾ നന്ദുണി മീട്ടിപ്പാടിയവൻ. ആ താഴ്വാരത്തെ മുഴുവൻ സന്തോഷിപ്പിച്ചവൻ എന്ന് അവനെക്കുറിച്ച് ഇന്ന് എല്ലാവരും പറയുന്നു. ഒരു താലിബാൻ തീവ്രവാദിയുടെ വെടിയുണ്ടയിൽ അവൻ തല തകർന്ന് ഇന്നലെ മരിച്ചു. നിഷിദ്ധമായ സംഗീതത്തെ നിഷിദ്ധമല്ലാത്ത അരുങ്കൊല കൊണ്ട് അവർ നിശബ്ദമാക്കുന്നു. ശബ്ദമുതിർക്കുന്ന സ്വപ്നവും പ്രതീക്ഷകളുമാണ് സംഗീതം. ഭാവിയെ വെളിവാക്കുന്ന തിരി അങ്ങനെ അല്പം മങ്ങിക്കത്തുകയാണ്. കനേഡിയൻ ഗായകനായ ലയോണാർഡ് കോഹൻ പറഞ്ഞിട്ടുണ്ട്, There is a crack in everything. That is how the light gets in. എല്ലാത്തിലും ഒരു മുറിവുണ്ട്, അതിലൂടെയാണ് പ്രകാശം കടന്നു വരുന്നത്. മുറിയപ്പെടുമ്പോൾ തന്നെയാണ് നാം പ്രത്യാശയിൽ കൂടുതലായി ഉറക്കുന്നതും. ഇന്ന് സങ്കീർത്തനം 27 ഘടനയിൽ തന്നെ ഈ ഇഴയടുപ്പം നമുക്ക് കാണാനാകും. പ്രത്യാശയുടെയും വിലാപത്തിൻ്റെയും എല്ലാത്തരം സ്ഥായിയായ ഭീഷണികളെയും കോൺക്രീറ്റ് ത്രെഡ്സ് അടയാളപ്പെടുത്തുന്ന ഒരു സങ്കീർത്തനമാണിത്. പക്ഷെ ദൈവം അതിനെയെല്ലാം തച്ചു തകർക്കുന്നുവെന്നും ഇത് തിരിച്ചറിയുന്നു. ശരണം, ബാത്താഹ് എന്നൊരു വാക്കിൻ്റെ ശേല ഈ സങ്കീർത്തനത്തിനുണ്ട്. ആ ശരണം എത്ര കണ്ണീർ പെയ്ത്തിലും ഒരുവനെ കൊണ്ട് പറയിക്കുന്നു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു അമാൻ എന്ന്. ഈ സങ്കീർത്തനത്തിലെ ശേലത്ത രണ്ടാമത്തെ വാക്കാണത് അമാൻ. ഇങ്ങനെ വിശ്വാസവും ശരണവും ഇഴചേരുകയാണ്. ഈ ശരണമാകട്ടെ ഒരു ക്ഷമാപൂർവകമായ കാത്തിരിപ്പ് കൂടിയാണ്. അങ്ങനെ ശരണവും കാത്തിരിപ്പും ചേരുമ്പോൾ നാം പ്രത്യാശയെന്ന് വിളിക്കുന്ന പുണ്യത്തെ തന്നെ അത് അടയാളപ്പെടുത്തുന്നു. അതുകൊണ്ട് വിശ്വാസവും ശരണവും ഈ സങ്കീർത്തനത്തിൽ ഇടകലരുന്നു എന്ന് വേണം പറയാൻ. യഥാർത്ഥത്തിൽ വിശ്വാസവും പ്രത്യാശയും വേർതിരിക്കാനാവാത്ത വിധം ഒന്നാണെന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യാശയെക്കുറിച്ചുള്ള തൻ്റെ ചാക്രിക ലേഖനമായ സ്പേസ് സാൽവിയിൽ ബെനഡിക്ട് 16 പാപ്പ ഇത് വിശദമായി വ്യാഖ്യാനിച്ചു തരുന്നുണ്ട്. പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു, റോമർ 8:24 എന്ന വാക്യം ധ്യാനിച്ചുകൊണ്ട് ആ ലേഖനം കുറിക്കുകയാണ്. രക്ഷയെന്നത് പ്രത്യാശയുടെ ഒരു നടപടിയിലാണ് പരിപക്വമായി അനാവരണം ചെയ്യപ്പെടുന്നത്. നാം അവിടെയാണ് രക്ഷയെ സിദ്ധിക്കുന്നത്. നമ്മുടെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെ ശക്തിയോടെ സ്വീകരിക്കാൻ അത് നമ്മെ സജ്ജരാക്കുന്നു, പാപ്പ പഠിപ്പിച്ചു. ബ്രിട്ടീഷ് ദൈർഷണികനായ ടെറി ഈഗിൾട്ടൺ എഴുതിയ സുന്ദരമായ ഒരു കൃതിയാണ് ഹോപ്പ് വിതൗട്ട് ഒപ്റ്റിമിസം. പ്രത്യാശയെന്നത് ശുഭാപ്തി വിശ്വാസമല്ല. ചിലർ തീവ്ര ശുഭാപ്തി വിശ്വാസക്കാരാണ്. അത് പല സമയത്തും കണ്ണടച്ച് ഇരുട്ടാക്കുന്നത് പോലെയുമാണ്. ഞാൻ ഇതൊക്കെ ആഗ്രഹിക്കുന്നത് കൊണ്ട് എല്ലാം നന്നായി തന്നെ വരും എന്നൊരു ബാലിശമായ ചിന്ത. പക്ഷേ നന്മ ഉരുത്തിരിയുന്നത് പലപ്പോഴും വേദനയും സഹനവും പരീക്ഷണവും ഉൾച്ചേരുന്ന കഠിന വീഥികളിലൂടെയാണ്. അന്ധമായ ശുഭാപ്തി വിശ്വാസം ഈ വഴി നടക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തോ ഒരു മാന്ത്രിക ശക്തി കൊണ്ട് കാര്യങ്ങൾ നേരെയാകും എന്നൊരു ചിന്തയിൽ. പ്രത്യാശ അങ്ങനെയല്ല. വർത്തമാനകാലത്തിൻ്റെ ഇരടുകളെ അത് വരാനിരിക്കുന്ന പ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ കടക്കുന്നു. പ്രൈമസി ഓഫ് ഫ്യൂച്ചർ ഓവർ പ്രസൻറ്റ്. നിരവധി ദൈവശാസ്ത്രജ്ഞന്മാരുടെ വാക്കുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈഗിൾട്ടൺ കുറിക്കുന്നു, ക്രിസ്തീയത ഒരു യുഗാന്ത്യഭാവം സദാ പേറുന്നുണ്ട്. അത് വരാനിരിക്കുന്നവയെ ആസ്പദമാക്കി ഇന്നിനെ ഉൾക്കൊള്ളുന്നു. കീർക്കഗോർ എന്നൊരു ചിന്തകനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയും, പ്രത്യാശ വിശ്വാസം മാത്രമല്ല സ്നേഹം തന്നെയായി മാറുന്നു. പ്രത്യാശയും വിശ്വാസവും ഇടകലരുമ്പോൾ ആത്മത്യാഗമുണർത്തുന്ന സ്നേഹത്തെ തന്നെയാണ് അത് ഉരുവാക്കുന്നത്. പ്രത്യാശയെക്കുറിച്ചുള്ള സങ്കീർണമായ ഈ ചിന്താധാരയിൽ ഒരു ഉദ്ധരണി കൂടി നമുക്ക് ശ്രദ്ധിക്കാം. ഡൊമിനിക്കൻ സന്യാസിയായ ഹെർബർട്ട് മക്കാബേയുടേത്. നമ്മൾ ശുഭാപ്തി വിശ്വാസക്കാരല്ല. എല്ലാവരും മതിമറന്ന് പ്രണയിക്കേണ്ട സങ്കല്പ സുന്ദരമായ ഒരു ആദർശഭൂമിയെക്കുറിച്ചുള്ള പല്ലവികളുമല്ല നാം പാടുന്നത്. നമുക്കുള്ളത് എന്താണെന്നോ, എവിടെയായിരുന്നാലും നമ്മുടെ ചുറ്റുവട്ടത്ത് ചെയ്തു തീർക്കാനുള്ള ചെറു ജോലികൾ മാത്രമാണ് നമുക്കുള്ളത്. നീതിക്ക് വേണ്ടി പാവപ്പെട്ടവൻ്റെ പക്ഷം പിടിച്ചുകൊണ്ട് നാം ചെയ്തു തീർക്കേണ്ട ജോലികൾ. ഇന്നലെ നാഥൻ്റെ സുവിശേഷ വിളംബരവുമായി ഇത് ചേർത്ത് വായിക്കുമല്ലോ. ഇന്നലെ എന്ന പോലെ ഇന്നും പൗലോശ്ലീഹ കർത്താവിൻ്റെ ദിനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ദ ഡേ ഓഫ് ദ ലോഡ്. ഇന്നലെ അത് ആശ്വാസം പകരുന്ന ശബ്ദത്തിലായിരുന്നെങ്കിൽ ഇന്ന് അല്പം ഗൗരവമുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് വിധി തീർപ്പിനെക്കുറിച്ച്.
കള്ളനെ പോലെ വരും, നനച്ചിരിക്കാത്ത പ്രസവ വേദന പോലെ വരും ആ ദിനം. ശ്രീഹ പറയുന്നു, സമാധാനവും സുരക്ഷിതത്വവും എന്ന് പറഞ്ഞിരിക്കെ തന്നെ അത് വരും. പ്രവാചകന്മാർ ഇത് മുന്നറിയിച്ചിരുന്നു. ജറമ്യ 6:13, 8:11, Ezekiel 13:10. സമാധാനവും സുരക്ഷയും എന്നത് അക്കാലത്തെ ലോകമഹാശക്തിയായ റോമൻ ഭരണാധികാരികളുടെ വാഗ്ദാനങ്ങളാണ്. ശ്രീഹ ആ ലൗകിക പ്രത്യാശയുടെ വ്യർത്ഥതയാണ് ഇവിടെ പരിഹസിക്കുന്നത്. 10:24, Mark 13, Luke 12:21, 2 Petrus 3, Velipad 3, ഇവയെല്ലാം ഈ ആശയങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. നനച്ചിരിക്കാതെ പെട്ടെന്ന് വരുന്ന ദൈവദിനത്തെക്കുറിച്ച് അതിനായി ഉണർന്നിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തലും. പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ കാത്തിരിക്കാൻ ശ്രീഹ പറയുകയാണ്. ഇരുളിൽ പതിയിരിക്കാൻ കൊതിക്കുന്ന ലോകസന്തതികളെപ്പോലെയല്ല. 3:20, 13:30. നിരാശകരുടെ ഭാരം പേറുന്ന ഒരു അമേരിക്കൻ യഹൂദ യുവാവ് അത്യാവശ്യം വേണ്ട ഒരു വരുമാനത്തിന് വേണ്ടി ഒരു യാഥാസ്ഥിതിക യഹൂദൻ്റെ മൃതദേഹത്തിൻ്റെ ഒപ്പം പ്രാർത്ഥന ചൊല്ലി ജാഗരം ഷോമേർ അനുഷ്ഠിക്കാൻ പോകുന്ന കഥ വിവരിക്കുന്ന ഒരു ചിത്രമാണ് അടുത്ത കാലത്തിറങ്ങിയ ദ വിജിൽ എന്നൊരു ഹൊറർ സിനിമ. മരിച്ചുപോയ ആ മനുഷ്യനെ ആവേശിച്ചിരുന്ന ഒരു ദുർഭൂതം മാസിക് ആ രാത്രിയിൽ അവനെ വേട്ടയാടുകയാണ്. ആ ദുഷ്ടാത്മാവ് തല പിറകോട്ട് തിരിഞ്ഞിരിക്കുന്ന ഒന്നായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. അത് ഭൂതകാലത്തിലേക്ക് നോക്കിക്കൊണ്ടേയിരിക്കുന്നു. ഭൂതകാലത്തിൻ്റെ വേദനകളിൽ നിന്ന് കണ്ണെടുക്കാതെ അത് നിരാശയെ ഊട്ടിയൂട്ടി ആത്മാവിനെ ഊറ്റിയൂറ്റിയെടുക്കുന്നു. അവൻ ക്ഷേമ 6:4 ചൊല്ലിക്കൊണ്ട് അതിനെ ബഹിഷ്കരിക്കുന്നതാണ് കഥാതന്തു. നിരാശയാകുന്ന വിശ്വാസം ചൊരിക്കുന്നവനായി അവൻ പ്രഭാതത്തിൽ മാറുകയാണ്. ഈ കെട്ടകാലത്തിലും നഷ്ടവിശ്വാസം വീണ്ടെടുക്കുന്ന മനുഷ്യരുടെ ഒരു മെറ്റഫർ രൂപകം തന്നെയാണ് ആ കഥ. ഇന്ന് നാഥൻ ദുരാത്മാക്കളെ ഉച്ചാടനം ചെയ്യുകയാണ്. അത് ദൈവത്തിൻ്റെ കൈയാണ്. ദൈവരാജ്യത്തിൻ്റെ പ്രകടനവും 11:20. ഈശോ മരുഭൂമിയിലെ പരീക്ഷയും കഴിഞ്ഞ് സിനഗോഗിലെ സുവിശേഷ വിളംബരവും കഴിഞ്ഞ് ആ സിനഗോഗിൽ തന്നെയാണ് ഈ ഭൂതോച്ചാടനം നടത്തുന്നത്. 4:31-37. ഇന്നലെ അവൻ പറഞ്ഞതുപോലെ പെന്തിതരെ മോചിപ്പിക്കുകയാണ്. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമ, തിന്മയുടെ അധികാരത്തിന് വിധേയരാകുന്നവരുടെ മേൽ പിശാചിൻ്റെ അധികാരം എക്സൗസ്യ ഉറപ്പിക്കപ്പെടുകയാണ്. നാഥൻ ആ മർദ്ദകനെ ഇന്ന് തകർത്തെറിയുന്നു. തനിക്ക് തന്നെ ഉണ്ടായ പരീക്ഷണങ്ങളിൽ അവൻ പിശാചിൻ്റെ കൊമ്പ് ഒടിച്ചിരുന്നു. 4:1-13. ഏശയ്യയുടെ സഹനദാസൻ Ezekiel 50 നാം ആ സന്ദർഭത്തിൽ കാണുന്നത്. ദൈവത്തിൻ്റെ സ്വരം അവൻ മറ്റുള്ളവരുടെ അടുത്ത് സൗമ്യമായി പഠിപ്പിച്ചു. Ezekiel 50:4. ഇരുൾ തിങ്ങി നിറഞ്ഞിട്ടും അവൻ ഇരുളിനെ പുൽകാതെ ദൈവത്തിൽ അഭയം തേടി. Ezekiel 50:10. ഇന്ന് നാഥൻ ദുഷ്ടാരോപികളെ മുഖാമുഖം നേരിടുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ ആദ്യ പകുതിയിൽ 14 ദുഷ്ടാരോപികൾ പരാമർശിക്കപ്പെടുന്നത്. അതിൽ തന്നെ 13 നാഥൻ അവരെ തകർക്കുന്ന ഭാഗമാണ്. ഭൂതോച്ചാടനങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, ദുഷ്ടാത്മാക്കളെ പരാമർശിക്കുന്ന പ്രബോധനങ്ങൾ എന്നിങ്ങനെ 3 നമുക്ക് ഈ ഭാഗങ്ങളെ വേർതിരിക്കാം. ആദ്യത്തേത് നാഥൻ്റെ അധികാരത്തെ വെളിപ്പെടുത്തുന്നു. രണ്ടാമത്തേത് നാഥനിൽ നിന്ന് നാം സ്വീകരിച്ചിരിക്കുന്ന ഈ അധികാരത്തെയും ആ അധികാരം പ്രയോഗിക്കുമ്പോൾ നാം നേരിടേണ്ടി വരുന്ന തിന്മയുടെ എതിർപ്പുകളെയും സൂചിപ്പിക്കുന്നു. 3 നാഥനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നമ്മിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ന് നാഥനെ കാണുമ്പോൾ തന്നെ പിശാചുക്കൾ അവരുടെ ഗൂഢലക്ഷ്യങ്ങൾ സെൽഫ് ഇൻട്രസ്റ്റ് വെളിവാക്കാൻ നിർബന്ധിതരാകുന്നു. ഞങ്ങളെ തകർക്കാനല്ലേ നീ വന്നിരിക്കുന്നത്. ലൂക്കാ സുവിശേഷത്തിലുടനീളം ദുഷ്ടാത്മാക്കളുടെ വായിൽ നിന്ന് അവർക്ക് അടക്കിവയ്ക്കാനാകാത്ത സത്യം പുറത്തു വരുന്നത് നമുക്ക് ശ്രദ്ധിക്കാനാകും. ഇന്ന് അവർ പറയുന്നത് പോലെ, നീ അത്യുന്നതിൻ്റെ പരിശുദ്ധനാണ്. മംഗളവാർത്താ സമയത്ത് മാലാഖയും ഇതുതന്നെ പറഞ്ഞിരുന്നു. 1:25 രാജാവായ മിശിഹായെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഇന്നാകട്ടെ ആ രാജാവിൻ്റെ അധികാരം വന്നുകഴിഞ്ഞു എന്ന് സമ്മതിക്കാൻ ദുഷ്ടാത്മാക്കൾ നിർബന്ധിതരാകുന്നു. അവർ തങ്ങളുടെ അന്തിമമായ പരാജയം സമ്മതിക്കുകയാണ്. അതുകൊണ്ടാണ് പിശാച് ബാധിതനെ കേടുകൂടാതെ തള്ളിയിട്ടിട്ട് അവർ നിഷ്കാസിതരാകുന്നത്. തങ്ങൾ ആരെയാണ് നേരിടുന്നത് എന്ന് അകവും പുറവും അറിഞ്ഞിട്ടും സകല അടവും പയറ്റിയിട്ടും അവർക്ക് നാഥൻ്റെ മുൻപിൽ പിടിച്ചു നിൽക്കാനാകുന്നില്ല. തിന്മകളെ കീഴ്പ്പെടുത്താൻ നമുക്ക് തനിയെ സാധിക്കില്ലായിരിക്കാം. പക്ഷെ നാഥൻ നമ്മോടുകൂടെ ലോകപാപങ്ങൾ നീക്കുന്നവനായിട്ടുണ്ട്. 1:21 ബെനഡിക്റ്റ് പാപ്പ കുറിച്ചതുപോലെ നാഥൻ്റെ ഈ ശക്തിയിൽ വിശ്വസിക്കുന്നവർക്ക്
ലോകത്തിൻ്റെ മുറിവുണക്കാനുള്ള പ്രത്യാശ ഉദിച്ചു കഴിഞ്ഞു.